ക്ലാസ്സിലെ കെമിസ്ട്രിയുടെ രണ്ടാം ചാപ്റ്ററായ പാത നിയമങ്ങളും മോൾ സങ്കല്പം അതിനെക്കുറിച്ച് നമ്മൾ പഠിക്കാൻ പോകും. നമ്മൾ പദാർത്ഥത്തിൻ്റെ 3 അവസ്ഥകളെക്കുറിച്ചൊക്കെ നമ്മൾ കൊച്ചു ക്ലാസ്സിലൊക്കെ ഇഷ്ടംപോലെ പഠിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഖരം, ദ്രാവകം ഒഴികെ വാതക തന്മാത്രകളെക്കുറിച്ച് പഠിക്കുന്നത് കൂടുതലായിട്ട്. വാതക തന്മാത്രകളുമായി ബന്ധപ്പെട്ട കുറേ പ്രസ്താവനകൾ നമ്മുടെ പുസ്തകത്തിൽ കൊടുത്തിട്ടുണ്ട്. അത് ഓരോന്നും നിങ്ങൾ വായിച്ചിട്ട് ഒന്ന് മനസ്സിലാക്കി ഒന്ന് പറഞ്ഞ്. അല്ല, ഒന്നാമത്തെ പ്രസ്താവന, എല്ലാ വാതകത്തിലും അതിസൂക്ഷ്മങ്ങളായ അനേകം തന്മാത്രകൾ അടങ്ങിയിരിക്കുന്നു. എന്താണ്? എല്ലാ വാതകത്തിലും അതിസൂക്ഷ്മങ്ങളായ അനേകം തന്മാത്രകൾ അടങ്ങിയിരിക്കുന്നു. പിന്നെ വാതകത്തിൻ്റെ വ്യാപ്തം, നമ്മൾ അതിൻ്റെ മൊത്തം വ്യാപ്തവുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ യഥാർത്ഥ വ്യാപ്തം വളരെ കുറവായിരിക്കും. ഇതാണ് യഥാർത്ഥ വ്യാപ്തം വളരെ കുറവായിരിക്കും. പിന്നെ തന്മാത്രകളെല്ലാം എല്ലാ ദിശകളിലേക്കും നിരന്തരം ഇങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. മനസ്സിലായല്ലോ? ഈ ചലനം കാരണം നല്ല എപ്പോഴും ചലിക്കുന്ന എന്താ സംഭവിക്കുന്നത്? ഈ തന്മാത്രകൾ തമ്മിൽ കൂട്ടിയിടിക്കുന്നു. അവ ഉൾക്കൊള്ളുന്ന പാത്രത്തിൻ്റെ വശങ്ങളിലും സംഘടന നടക്കുന്നു. അതുകൊണ്ട് വാതകമർദ്ദം അനുഭവപ്പെടുന്നു. ഇനി ഈ സംഘടനം ഇലാസ്റ്റികമായതിനാൽ കൂട്ടുമുട്ടലില്ല. അവിടെ ഊർജ്ജ നിലയിൽ യാതൊരു മാറ്റവും ഉണ്ടാകുന്നില്ല. മനസ്സിലായല്ലോ? ഊർജ്ജ നിലയിൽ യാതൊരു മാറ്റവും ഉണ്ടാകുന്നില്ല. പിന്നെ ഈ തന്മാത്രകളെല്ലാം ആകർഷണബലം എന്ന് പറഞ്ഞാൽ തന്മാത്രകൾ തമ്മിലുള്ളതോ അത് ഉൾക്കൊള്ളുന്ന പാത്രത്തിൻ്റെ വശങ്ങൾ ഉള്ളതുമായ തന്നെ ആകർഷണബലം തീരെ കുറവാണ്. ഇത്രയാണ് പ്രസ്താവന. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ടേബിൾ നമുക്ക് കൊടുത്തിട്ടുണ്ട്. ആ ടേബിൾ ആദ്യം നോക്കിയിട്ട് ഫില്ല് ചെയ്ത് നമ്മളെല്ലാം പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. ഇതൊക്കെ കൊടുത്തിരിക്കുന്നത് ആദ്യം വാതകങ്ങളുടെ തന്മാത്രകളുടെ ചലനസ്വാതന്ത്ര്യം. അങ്ങനെ ചലനസ്വാതന്ത്ര്യം വളരെ കൂടുതലാണ് അല്ലേ? പിന്നെ ഊർജം എങ്ങനെയാണ്? വളരെ കൂടുതലാണ് അല്ലേ? അതുപോലെ ചലന സ്വാതന്ത്ര്യമാണെങ്കിലോ വളരെ കൂടുതലാണ്. എന്നാൽ ഇവ തമ്മിൽ ആകർഷണ ബലം വളരെ കുറവാണ്. എന്തൊക്കെയാണ്? ഊർജം കൂടുതലാണ്, പിന്നെ ചലന സ്വാതന്ത്ര്യം കൂടുതലാണ്, പിന്നെ ആകർഷണം വളരെ കുറവാണ്, പിന്നെ അകലവും വളരെ കൂടുതലാണ്. ഇത്രയും മനസ്സിലായല്ലോ? ഇനി അടുത്തത് നമുക്ക് പഠിക്കാനുള്ളത് ഇതിൻ്റെ വ്യാപ്തത്തെക്കുറിച്ച്. വ്യാപ്തം എന്താണ്? വ്യാപ്തം ഏതൊരു വസ്തുവിനും വ്യാപ്തം ഉണ്ടെന്ന് നമുക്കറിയാം അല്ലേ? എന്താ വ്യാപ്തം? ഏതൊരു വസ്തുവിനും സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമാണ്. ഈ സ്ഥിതി ചെയ്യാൻ ആവശ്യമായ സ്ഥലത്തിൻ്റെ അളവിനെ അതിൻ്റെ വ്യാപ്തം എന്ന് പറയുന്നു. ഇവിടെ ഖരമാണെങ്കിലും ദ്രാവകമാണെങ്കിലും വാതകമാണെങ്കിലും എന്താണ്? സ്ഥിതി ചെയ്യുവാൻ സ്ഥലം ആവശ്യമാണ്. ഓക്കെ, ഇവിടെ അത് നമ്മൾ പറയാം. നമ്മൾ പോയി നമ്മൾ ദ്രാവകങ്ങളൊക്കെ വാങ്ങിക്കാറുണ്ട് അല്ലേ? ഇപ്പം 1 ലിറ്റർ എണ്ണ, 1 ലിറ്റർ വെള്ളം, 1 ലിറ്റർ പാല്. ഇത് നമ്മൾ 1 ലിറ്റർ വാങ്ങിച്ചിട്ട് നമ്മൾ ഏതൊക്കെ വലിപ്പമുള്ള പാത്രത്തിൽ കൊണ്ടൊഴിച്ചാലും 5 ലിറ്റർ ഒഴിച്ചാലും 10 ലിറ്റർ ഒഴിച്ചാലും അതിൻ്റെ വ്യാപ്തം എത്ര ആയിരിക്കും? 1 ലിറ്റർ തന്നെയായിരിക്കും അല്ലേ? എന്നാൽ അങ്ങനെയല്ല. 1 ലിറ്റർ വാതകം എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം 1 ലിറ്റർ വ്യാപ്തമുള്ള സിലിണ്ടറിൽ വെച്ചാൽ അതിൻ്റെ വ്യാപ്തം 1 ലിറ്റർ ആയിരിക്കും. 5 ലിറ്റർ ഉള്ളിൽ വെച്ചാൽ വ്യാപ്തം 5 ലിറ്റർ ആയിരിക്കും. 10ൽ വെച്ചാൽ വ്യാപ്തം 10 ലിറ്റർ ആയിരിക്കും. അപ്പോൾ അതിൽ എന്താ നമ്മൾ മനസ്സിലാക്കുന്നത്? ഒരു വാതകത്തിൻ്റെ വ്യാപ്തം അതെന്താണ്? ഉൾക്കൊള്ളുന്ന പാത്രത്തിൻ്റെ വ്യാപ്തത്തിന് തുല്യമായിരിക്കും. മനസ്സിലായല്ലോ? അപ്പോൾ ഒരു വാതകത്തിൻ്റെ വ്യാപ്തം എന്താണ്? അത് ഉൾക്കൊള്ളുന്ന പാത്രത്തിൻ്റെ വ്യാപ്തത്തിന് തുല്യമായിരിക്കും. ഇനി അടുത്ത വേറൊരു ഉദാഹരണത്തിൽ പറയാം. നമ്മളൊരു സിറിഞ്ച് എടുക്കുന്നു. ഒരു സിറിഞ്ചിൻ്റെ പിസ്റ്റൺ പുറകോട്ടാക്കി വെക്കും. വീണ്ടും അതിൻ്റെ നോസിൽ നമ്മൾ കൈകൊണ്ട് അടച്ചു പിടിച്ചിട്ട് പിസ്റ്റൺ മുന്നിലേക്ക് നമ്മൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത്? അതിനകത്തിലെ എയറിൻ്റെ അളവിന് അല്ലെ വായുവിൻ്റെ അളവിന് എന്ത് മാറ്റം ഉണ്ടാകുന്നു? വായുവിൻ്റെ വ്യാപ്തം കുറയുന്നു. അവിടെ എന്താ നമ്മൾ ചെയ്തത്? ബലം കൊടുത്തു, മർദ്ദം കൊടുത്തു. ആ സമയത്ത് എന്ത് ചെയ്തു? ശരിക്കും എന്താണ്? വ്യാപ്തം കുറഞ്ഞു. വായുവിൻ്റെ വ്യാപ്തം കുറഞ്ഞു. അപ്പോൾ അവിടെ നമ്മൾ വ്യാപ്തവും മർദ്ദവും തമ്മിലുള്ള ഒരു എന്താണ് ബന്ധമാണ് നമ്മൾ പഠിച്ചത്. ഇനി അടുത്ത നമ്മുടെ ടെക്സ്റ്റിൽ കൊടുത്തിരിക്കുന്ന ഒരു എന്താണ്? അടച്ചു വെച്ച പാത്രത്തിലെ വാതകത്തിലെ ചലനം കാണിക്കുന്ന ഒരു ഇതാണ് കൊടുത്തിരിക്കുന്നത്. അത് നമ്മൾ കാണുന്നുണ്ട്. നിരന്തരം ഇങ്ങനെ തന്മാത്രയിൽ ചലിക്കുന്നു, പാത്രത്തിൻ്റെ വശങ്ങളിൽ ഇടിക്കുന്നു, പരസ്പരം ഇടിക്കുന്നു. അപ്പോൾ അതെല്ലാം നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇനി നമ്മളിവിടെ ഈ ഒരു പ്രതലം മാത്രം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ തന്മാത്രയിൽ ഇടിക്കുന്ന ഫലമായിട്ടൊരു ബലം അനുഭവപ്പെടുന്നുണ്ട് അല്ലേ? ആ ബലം നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും അല്ലെ? ഒരു യൂണിറ്റ് വിസ്തീർണത്തിലെ ബലം കണ്ടുപിടിക്കാൻ പറ്റും. എങ്ങനെയാണെങ്കിൽ ആ ഒരു പ്രതലത്തിൽ അനുഭവപ്പെടുന്ന മൊത്തം ബലവും അതിൻ്റെ പരപ്പളവും അല്ലെ വിസ്തീർണം അറിയാമെങ്കിൽ യൂണിറ്റ് പരപ്പളവിലെ അല്ലെ യൂണിറ്റ് വിസ്തീർണത്തിലെ എന്താണ് ബലം നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. മനസ്സിലായല്ലോ? അപ്പോൾ അതിൻ്റെ സമവാക്യം ഇതാണ്. ഒരു യൂണിറ്റ് വിസ്തീർണത്തിൽ ഏർപ്പെടുന്ന ബലം സമം
എന്താണ് ആ പ്രതലത്തിൻ്റെ അനുഭവപ്പെടുന്ന ആകെ ബലം ബൈ ആ പ്രതലത്തിൻ്റെ പരപ്പളവ്. യൂണിറ്റ് വിസ്തീർണത്തിലെ ബലം അങ്ങനെ പിടിക്കാൻ പറ്റുന്നു. ഒരു പ്രതലത്തിലുള്ള മൊത്തം ബലത്തിന് അനുഭവപ്പെടുന്ന മൊത്തം ബലത്തിന് ആ പ്രതലത്തിൻ്റെ പരപ്പളവ് കൊണ്ട് ഹരിച്ചാൽ നമുക്ക് എന്ത് കിട്ടുന്നു? യൂണിറ്റ് വിസ്തീർണത്തിൽ അനുഭവപ്പെടുന്ന ബലം കിട്ടും. അപ്പോൾ അതിന് നമ്മൾ പറയുന്ന പേരാണ് മർദ്ദം. എന്താണ് മർദ്ദം? യൂണിറ്റ് വിസ്തീർണത്തിൽ അനുഭവപ്പെടുന്ന ബലമാണ് മർദ്ദം. ഇവിടെ പറഞ്ഞ് യൂണിറ്റ് വിസ്തീർണത്തിൽ അനുഭവപ്പെടുന്ന ബലമാണ് മർദ്ദം. മനസ്സിലായല്ലോ? അപ്പോൾ നമ്മൾ വ്യാപ്തം പഠിച്ചു, മർദ്ദം പഠിച്ചു. ഇനി അടുത്ത താപനിലയാണ്. ഇനി എന്താണ് താപനില? നമുക്കറിയാം വാതകന്മാത്രകളെ എങ്ങനെയാണ് ശരിക്കും നിരന്തരം ചലിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ. അപ്പോൾ ചലിക്കുന്ന വസ്തുക്കളിൽ ഏത് ഊർജ്ജമാണുള്ളത്? ഗതികോർജ്ജമാണ്. നേരത്തെ പഠിച്ചിട്ടുള്ളതാണ് അല്ലേ. അപ്പോൾ ഇവിടെ നമ്മൾ വാതകന്മാത്ര ഇനി ഒന്ന് ചൂടാക്കി നോക്കി. ഇപ്പോൾ എന്ത് സംഭവിക്കും? തന്മാത്രകൾ വേഗത്തിൽ ചലിക്കാൻ തുടങ്ങുന്നു, അല്ലെ ചലന വേഗത കൂടുന്നു. അതുകൊണ്ട് അവയുടെ ഗതികോർജ്ജവും കൂടുന്നു. കേട്ടല്ലോ? അപ്പോൾ അവിടെ കുറേ തന്മാത്രകളുണ്ട്. അപ്പോൾ അവിടെ എല്ലാം ഗതികോർജ്ജം കൂടുന്നു. ഈ തന്മാത്രകളെല്ലാം കൂടി ശരാശരി ഗതികോർജ്ജത്തിൻ്റെ അളവിനെ നമ്മൾ പറയുന്ന പേരാണ് താപനില. അപ്പോൾ എന്താണ് താപനില? ഒരു പദാർത്ഥത്തിലെ തന്മാത്രകളുടെ ശരാശരി ഗതികോർജ്ജത്തിൻ്റെ അളവാണ് താപനില. അപ്പോൾ നമ്മൾ എന്തൊക്കെ പഠിച്ചു? വ്യാപ്തം പഠിച്ചു, മർദ്ദം പഠിച്ചു, താപനില പഠിച്ചു. അപ്പോൾ ഈ 3 പദങ്ങൾ ഒരു കുറിപ്പായിട്ട് നോട്ട് തയ്യാറാക്കുക, ആ ടേബിൾ ഫില്ല് ചെയ്യുക. ഇതെല്ലാം ചെയ്ത് എല്ലാം പഠിച്ചുകൊണ്ട് നമുക്ക് അടുത്ത ദിവസം നമുക്ക് ഇതിൻ്റെ ബാക്കി നമുക്ക് പഠിക്കാം. ഓക്കെ.